Hi friends, welcome to my channel. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് സേമിയ കൊണ്ട് ഒരു ഉപ്മാവാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഇവിടെ ഒരു 1.5 ഗ്ലാസ് സേമിയ എടുത്തിട്ടുണ്ട്. നമുക്കിത് ആദ്യം വറുത്തെടുക്കണം. വറുത്തിട്ട് ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് ഞാൻ ഫിൽറ്റർ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കത് ഉണ്ടാക്കുന്നതിന് കൂട്ടത്തിട്ട് ബോയിൽ ചെയ്യാം, അല്ലാതെ സെപ്പറേറ്റ് ഞാനിപ്പോൾ ചെയ്യുന്ന പോലെ ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതിന് ആവശ്യമായിട്ടുള്ള എന്തൊക്കെയാണെന്ന് നോക്കാം. പിന്നെ നമുക്ക് ആവശ്യമുള്ളത് ഒരു 3 തക്കാളി, പിന്നെ ഒരു ചെറിയ സവാള, പിന്നെ നമുക്ക് കുറച്ച് ക്യാരറ്റും കുറച്ച് ബീൻസും വേണം. പിന്നെ നമുക്ക് അതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റ് വേണം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളി എടുക്കുന്നുണ്ട്. നമുക്കിതൊന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഇഞ്ചിയും വെളുത്തുള്ളി നന്നായി പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. നമുക്കിനി ആദ്യം സേമിയ ഒന്ന് വറുത്തെടുക്കാം. ഈ പാത്രം ചൂടായി കഴിയുമ്പോൾ നമുക്കിതിലേക്ക് ഒരു അല്പം എണ്ണ ഒഴിച്ച് കൊടുക്കാം. നമുക്ക് ഈ സേമിയ ഒന്ന് വറുത്തെടുക്കാനായിട്ട്. ഇത് കരിഞ്ഞു പോകാതെ ചെറുതായിട്ട് ഫ്രൈ ചെയ്തിട്ട് നമുക്കിനി ചൂടുവെള്ളത്തിലിട്ട് നന്നായിട്ടൊന്ന് വേവിച്ചെടുത്തിട്ട് ഫിൽറ്റർ ചെയ്തെടുക്കണം. ഇപ്പം ഇതിൻ്റെ കളറൊക്കെ നന്നായി മാറി വന്നിട്ടുണ്ട്. നമുക്കിനി ഇത് ചൂടുവെള്ളത്തിലേക്ക് ഇട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. എന്നിട്ട് ഫിൽറ്റർ ചെയ്ത് കുറച്ച് നേരം മാറ്റി വെക്കാം. അപ്പോഴേക്ക് നമുക്ക് ബാക്കിയുള്ള മസാലയൊക്കെ റെഡി ചെയ്യാം. അപ്പോൾ ഞാൻ അപ്പുറത്തെ അടുപ്പിൽ ഞാനത് വേവിക്കാൻ വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് മസാല റെഡിയാക്കും. കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം ആദ്യം. നമുക്കിനി ഇതിലേക്ക് ആദ്യം തന്നെ നമുക്ക് ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഇതിൻ്റെ പച്ചമണം പോകുന്നവരെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പം നന്നായി മൂടി നമുക്കിതിലേക്ക് സവാള അരിഞ്ഞെടുത്തിട്ട് കൊടുക്കാം. ഇതിൻ്റെ കളർ ചെറുതായിട്ടൊന്ന് മാറിയിട്ടുണ്ട്. നമുക്കിതിലേക്ക് അരിഞ്ഞ് വെച്ചിരിക്കുന്ന ബീൻസും ക്യാരറ്റും കൂടി ഇട്ട് കൊടുക്കാം.
നമുക്കിനി ഇതിലേക്ക് ഒരു അല്പം ഉപ്പിട്ട് കൊടുക്കാം. ഇപ്പോൾ ക്യാരറ്റും ബീൻസും നന്നായി വെന്തിട്ടുണ്ട്. നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇതിലൊരു അല്പം മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് സോഫ്റ്റ് ആക്കുന്ന വരെ വഴട്ടിയെടുക്കാം. അപ്പോൾ ഈ തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വഴണ്ട് വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് കുറച്ച് മുളക് പൊടി ഇട്ട് കൊടുക്കാം. കൂടി ഇട്ടിട്ട് അതിൻ്റെ പച്ചമുളകൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇപ്പം നിങ്ങളിതിൻ്റെ ഉപ്പൊക്കെ നോക്കണം. ഉപ്പൊക്കെ ആ സേമിയയ്ക്കും ചേർത്തിട്ടുള്ള ഉപ്പായിരിക്കണം, കറക്റ്റാണോ എന്ന്. അല്ലെങ്കിൽ സേമിയ ഇട്ട് കഴിഞ്ഞിട്ട് ഒരുപാട് ഇളക്കി കഴിഞ്ഞാൽ അത് കുഴഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് മസാല നന്നായി റെഡി ആയിട്ടുണ്ട്. നമുക്കിതിലേക്ക് ഫിൽറ്റർ ചെയ്ത് വെച്ചിരിക്കുന്ന സേമിയ ഇട്ട് കൊടുക്കുക. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. അപ്പോൾ കണ്ട നല്ല ഉഗ്രമായിട്ടുള്ള സേമിയ ഉപ്പ ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം, നല്ല ടേസ്റ്റ് ആയിരിക്കും. പിന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. താങ്ക്സ് ഫോർ വാച്ചിങ്.